ഇത് വലിയ നാശമല്ല. എടാ, അയാളെങ്ങാൻ പിടിക്കപ്പെട്ട അയാളെക്കാൾ വലിയ പ്രശ്നം നമുക്കാ. ഇരുട്ടത്തോടി വല്ല പൊട്ടക്കിണറ്റിലും വീണ് ചത്തിരുന്നെങ്കിൽ നമുക്ക് ശല്യമില്ലായിരുന്നു. എന്തിനാണ് പൊട്ടക്കിണറ്? അതിന് വലിയ പാതാളത്തിനാണല്ലോ ഞാൻ വന്ന് കിടക്കുന്നത്, കൂടെ രണ്ട് പിശാചുക്കളും. അയ്യവാച്ച, ഈ ഒളിവിൽ താമസിക്കുമ്പോ അതിന്റേതായിട്ടുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അത് കണക്കിലെടുക്കാതെ ഭാര്യയെ കാണണം, മക്കളെ ഓമിക്കണം എന്നൊക്കെ പറഞ്ഞ് ബഹളം ഞങ്ങളുടെ സ്വഭാവം മാറും. അത് ശരി, അപ്പൊ നിനക്ക് വേറെ സ്വഭാവം ഉണ്ടല്ലേ. എടാ ഉണക്ക വക്കീലേ, നിന്റെ ഒക്കെ വാക്ക് കേട്ട് തുള്ളി എന്നെ വേണം തല്ലാൻ. അന്ന് ഈ പാതിരാത്രി കെട്ടി എഴുന്നള്ളിക്കാൻ പോയി ഞങ്ങളെ വേണം പറയാം. എന്തേത്, നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ കഷ്ടപ്പെടുന്നു എന്നുള്ള ആദ്യം മനസ്സിലാക്ക്. അത് മറന്നിട്ട് ചുമ്മാ പിള്ളേരെ പോലെ. അത് ശരി, അപ്പൊ എനിക്ക് എന്റെ ഭാര്യയും മക്കളും കാണാൻ പാടില്ല? പാടില്ല, ഈ പ്രശ്നം തീരുന്നവരെ പാടില്ല. മക്കൾ വാര്യം മക്കൾ എന്നു തീരുമെന്റെ കഷ്ടമിന്നി മണ്ണിലെ സ്തോത്രം, എന്നു തീരുമെന്റെ കഷ്ടമിന്നി മണ്ണിലെ, അന്നു മാറും എന്റെ ദുഃഖം നിശ്ചയം തന്നെ. സുശീലനല്ലേ? അതെ. നമസ്കാരം. നമസ്കാരം. ഞാൻ കൊഴിഞ്ഞാൻ പറ ലോലൻ. അയ്യവാച്ചൻ, എവിടെ അയ്യവാച്ചൻ? എടാ അയ്യവാച്ചൻ എവിടെയെന്ന് എനിക്കറിയില്ല. എനിക്കറിയില്ലേ? എന്റെ ചോറിൽ മണ്ണ് വാരിയിട്ട ആ കഴിഞ്ഞ വെട്ടികളെ കുടിച്ചോ. നാല് കാശായപ്പം നേതാക്കന്മാരൊക്കെ വിരുന്നു വന്നു തുടങ്ങി. എന്താ മോനെ മുഖത്ത് പതിവില്ലാത്തൊരു സന്തോഷം? അല്ല, എവിടെ അവൻ ഹരി? ഇവിടെ ഉണ്ടായിരുന്നു, രാവിലെ പുറത്തേക്ക് ഇറങ്ങിയതാ. ആ അയ്യവാച്ചൻ എവിടെ? ഇന്ന് എന്റെ കയ്യിൽ ഏൽപ്പിക്കാവുന്ന വാക്ക്. ഇന്ന് ഏൽപ്പിക്കാവുന്ന? ആ, 100,000 വാങ്ങി കഴിഞ്ഞാൽ അയ്യവാച്ചനെ എനിക്ക് വിട്ടുതരും, ബാക്കി 50,000 അയ്യവാച്ചനെ കിട്ടിയതിന് ശേഷം. അങ്ങനെയാണല്ലോ കരാർ. അപ്പൊ ഹരി ഒന്നും പറഞ്ഞില്ലേ? ഇല്ല. അഡ്വാൻസ് നിന്ന് 50,000 രൂപ കൂടാതെ ഇന്നലെ 50,000 രൂപ കൂടി ഹരി എന്നോട് വാങ്ങിയിട്ടുണ്ട്. അയ്യവാച്ചൻ ഇന്ന് ഏൽപ്പിച്ചാൽ ബാക്കി നാളെ. അതോടെ നമ്മൾ തമ്മിലുള്ള ഇടപാട് തീരും. 100,000 രൂപ വാങ്ങിന്നോ? ആ അമ്മാവൻ തുക തരാൻ സമ്മതിച്ചു. 100,000 രൂപ അമ്മാവൻ വെറുതെ കളിവറയൊന്നുമല്ല. ഞാൻ നോക്ക്, കരാറനുസരിച്ചുള്ള തുകയിൽ 100,000 രൂപ കൈപ്പറ്റിയതായി എഴുതി ഒപ്പിട്ട് നിന്നിട്ടാ ഞാൻ കാശ് കൊടുത്തത്. ആ അത് വരട്ടെ, ബാക്കി 50,000 രൂപ അയ്യവാച്ചന് കിട്ടിയിട്ട്. ഉം